ഈ ഭൂമിയിൽ മുഴുവൻ പ്രണയമാണ്. കണ്ടില്ലേ, മണ്ണിന് മഴയോടും കാറ്റിന് മരങ്ങളോടും പ്രണയം തന്നെ. പ്രണയത്തെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ടെങ്കിലും ഞാൻ പറയുന്നത് ഷഹബാസിൻ്റെയും ആതിരയുടെയും കഥയാണ്, അവരുടെ പ്രണയത്തിൻ്റെ കഥ. അവിടെ മഴ പെയ്യാറുണ്ടോ, എന്നെ നീ ഓർക്കാറുണ്ടോ? ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ടോ? ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ടോ? മുല്ലകൾ പൂക്കാറുണ്ടോ, തേന്മാവ് കാണാറുണ്ടോ? നിലാവിൻ്റെ കുളിർച്ചോട്ടിൽ കഥ പറഞ്ഞതോർക്കാറുണ്ടോ? നിലാവിൻ്റെ കുളിർച്ചോട്ടിൽ കഥ പറഞ്ഞതോർക്കാറുണ്ടോ? അവിടെ മഴ പെയ്യാറുണ്ടോ, എന്നെ നീ ഓർക്കാറുണ്ടോ? ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ടോ? ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ടോ? ഷഹബാസ് എന്ന എഴുത്തുകാരനെ തിരിച്ചറിഞ്ഞത് അവളായിരുന്നു, ആതിര. ഷഹബാസിന്റെ പ്രാണസഖി തന്നതൊരനുരാഗം പൂമരമേകിയ തണലോ എന്നിൽ ഇന്നും കുളിർക്കാലം എൻ കുടിലിൽ കണ്ടൊരു കനവുകളെല്ലാം ഇന്നും അതിമധുരം നിൻ സുറുമകൾ എഴുതിയ മിഴികൾ തന്നത് മുഹബത്തിൻ നോട്ടം കാമുകി നീ എൻ്റെ കൽവി ഇന്നും ഒരു നാണക്കാരി കാൽക്കൊലുസിൻ കൊഞ്ചലെന്നി തന്നതൊരു ഇഷ്കിൻ പാട്ട് കാമുകി നീ എൻ്റെ കൽവി ഇന്നും ഒരു നാണക്കാരി കാൽക്കുലുസിൻ കൊഞ്ചലെന്നി തന്നതൊരു ഇഷ്കിൻ പാട്ട്. തമ്പുരാനെ, എങ്ങനെങ്കിലും ഒന്ന് ഒരുമിപ്പിക്കണേ ഞങ്ങളെ രണ്ടുപേരെ. സുഹൃത്തിനെ സാക്ഷി നിർത്തിയാണ് ഷഹബാസ് ആതിരയുടെ കഴുത്തിൽ താലി എന്ന ധൈര്യം ചാർത്തിയത്. അവിടെ മഴ പെയ്യാറുണ്ടോ, എന്നെ നീ ഓർക്കാറുണ്ടോ? ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ടോ? ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ടോ? മതങ്ങളെ ഭേദിച്ച പ്രണയത്തിന് മഴ പോലും നാണം കൊണ്ടിരുന്നു അവരുടെ മുൻപിൽ. പക്ഷേ തുടച്ചത് സ്വപ്ന കൊട്ടാരം വാക്കുകളിടറിയ മൊഴി നീ തന്നത് പിരിയാൻ അനുവാദം എൻ കനവിൽ കണ്ടൊരു കവിതകളെല്ലാം മങ്ങിയൊരാ നിമിഷം
കരള് കൊതിച്ചൊരു പ്രണയം എന്നിൽ പൊലിഞ്ഞു പോയില്ലേ. നായികേ നിൻ നടനമെന്നിൽ കൺകളിൽ തന്നു പ്രണയം, പിരിയുവാനായി കൽവിനുള്ളിൽ തന്നതൊരു കണ്ണീർ വിരഹം. നായികേ നിൻ നടനമെന്നിൽ കൺകളിൽ തന്നു പ്രണയം, പിരിയുവാനായി കൽവിനുള്ളിൽ തന്നതൊരു കണ്ണീർ വിരഹം. അവിടെ മഴ പെയ്യാറുണ്ടോ, എന്നെ നീ ഓർക്കാറുണ്ടോ? ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ടോ? ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ടോ? നന്നായിരുന്നു, വളരെ നന്നായിരുന്നു. നോക്കി പാട്ടാരെ പഠിപ്പിച്ചേ? എൻ്റെ ഉമ്മച്ചി പഠിപ്പിച്ചതാ. ആണോ? ഇത് എൻ്റെ പ്രണയിനിയുടെ ഓർമ്മയാണ്. ഇതിനെ നിനക്ക് സമ്മാനമായിട്ടിരിക്കട്ടെ. നോക്ക്, എന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ സമ്മാനിച്ചതാ. എന്തിനാ കരയണ? ആ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ആരാന്നറിയാം മോൾക്ക്? അതാണ് മോളുടെ വാപ്പച്ചി. ചിലരുടെ പ്രണയം അങ്ങനെയാണ്, എത്ര എഴുതിയാലും തീരാത്ത മുറിവായി അത് ബാക്കി നിൽക്കുക തന്നെ ചെയ്യും.